അമൃതേശ്വര്യൈ നമഃ. ആശ്രമത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള കാലം എനിക്ക് ആകെ ഒരേയൊരു ചിന്തയേ ഉള്ളൂ, എങ്ങനെയാണ് അമ്മയുടെ കൂടെയുള്ള യാത്രയ്ക്കുള്ള പ്ലെയിൻ ടിക്കറ്റ് വാങ്ങുവാൻ പൈസ ഉണ്ടാക്കുക. ടിക്കറ്റിനുള്ള പൈസ സമ്പാദിക്കണം, അത് എന്നെ വിട്ടുമാറാത്തൊരു ചിന്തയായിരുന്നു. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ഈ ഒരു ചിന്തയാണ് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവുക. ഏതെങ്കിലും രീതിയിൽ ഇവർ എനിക്കൊരു ജോലി തരപ്പെടുത്തി തരുമോ? ആശ്രമത്തിൽ ചേർന്നതിന് ശേഷം പൈസ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടേയില്ല. അതോടുകൂടെ ഞാൻ മറ്റുള്ളവരെ പുതിയ കണ്ണുകൾ കൊണ്ട് കണ്ടു. അവരിൽ നിന്നും എന്ത് നേടാമെന്ന ചിന്ത എന്നെ വിട്ടുപോയി. എൻ്റെ സ്നേഹം നിസ്വാർത്ഥമായി. മറ്റുള്ളവരുമായുള്ള ബന്ധം തൃപ്തികരമാകണമെങ്കിൽ, അതിൽ ഒരു പൂർണ്ണത വരണമെങ്കിൽ അവരിൽ നിന്നും നമുക്ക് എന്ത് നേടാമെന്നുള്ള ചിന്ത ഉണ്ടാകരുത്. എല്ലാ മനുഷ്യബന്ധങ്ങളുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ ബന്ധവും എങ്ങനെയാകണം? ഈയിടെ നമ്മുടെ അമ്മ പറഞ്ഞു, പലപ്പോഴും മനുഷ്യർ ഈശ്വരനെ ഒരു മാർഗമായിട്ടാണ് കാണുന്നത്, ലക്ഷ്യമായിട്ടല്ല. അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഒരു കഥയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കാം. ഭാഗവതത്തിലെ ധ്രുവചരിത്രം എടുക്കാം. ധ്രുവൻ്റെ അച്ഛന്, രാജാവായ ഉത്താനപാദന്, രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുരുചിയും സുനീതിയും. ഉത്താനപാദനാകട്ടെ സുരുചിയോടും സുരുചിയുടെ മകനായ ഉത്തമനോടും മാത്രമേ വാത്സല്യം കാട്ടിയിരുന്നുള്ളൂ. ഒരു നിമിഷം പോലും ധ്രുവന് വാത്സല്യം നൽകുവാനോ ആ കൊച്ചു കുഞ്ഞിൻ്റെ കൂടെ കളിക്കുവാനോ അദ്ദേഹം സമയം കണ്ടെത്തിയില്ല. ഒരു ദിവസം ഉത്താനപാദൻ സുരുചിയുടെ മകനായ ഉത്തമനെ മടിയിലിരുത്തി വാത്സല്യത്തോടെ ആ കുഞ്ഞിനെ എടുത്തു കളിപ്പിക്കുന്ന അച്ഛനെ നോക്കി നിന്നു ധ്രുവൻ. എന്നിട്ട് വളരെ നിഷ്കളങ്കതയോടെ അച്ഛൻ്റെ മടിയിൽ താനും കൂടി കയറി ഇരിക്കാൻ നോക്കി. പക്ഷേ അച്ഛനായ ഉത്താനപാദൻ ധ്രുവനെ ഉന്തി താഴെയിട്ടു. ഇത് കണ്ടു നിന്ന സുരുചി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കഷ്ടം, നീ വേറൊരു സ്ത്രീയുടെ ഗർഭത്തിൽ നിന്നാണല്ലോ ഉണ്ടായത്. നിന്റെ അച്ഛൻ്റെ മടിയിൽ ഇരിക്കണമെങ്കിൽ, അതുമാത്രമല്ല നിന്റെ അച്ഛൻ്റെ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ നാരായണനോട് പ്രാർത്ഥിച്ചോളൂ. എങ്ങനെ പ്രാർത്ഥിക്കണം? അടുത്ത ജന്മമെങ്കിലും നീ എൻ്റെ മകനായി ജനിക്കണം, എങ്കിൽ മാത്രമേ നിന്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കുകയുള്ളൂ. ഈ വാക്കുകൾ ധ്രുവൻ്റെ ഹൃദയത്തിലേക്ക് ക്രൂരമായ ഉരമ്പിൻ്റെ ശക്തിയോടെ തുളച്ചു കയറി. അവൻ്റെ കവിളിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഉത്താനപാദനോ ഒന്നും മിണ്ടാതെ ഇരുന്നു. കുഞ്ഞു ധ്രുവൻ അവൻ്റെ സ്വന്തം അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. കരഞ്ഞുകൊണ്ട് ആ മടിയിലേക്ക് വീണു. എന്താണ് സംഭവിച്ചതെന്ന് സുനീതി അറിഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞു, മോനെ കരയാതിരിക്കൂ, കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം ഇത്. പക്ഷേ സുരുചി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഉത്തമനെ പോലെ നിന്റെ അച്ഛന് പ്രിയപ്പെട്ട ഒരു മകനായി തീരണമെങ്കിൽ, നിനക്ക് സ്വന്തമായൊരു സിംഹാസനം വേണമെങ്കിൽ വിഷ്ണുവിനെ നീ ഭജിക്കുക തന്നെ വേണം. അത് കേട്ടപ്പോൾ ധ്രുവൻ്റെ കരച്ചിൽ നിന്നു. ആ കൊച്ചുകുഞ്ഞ് നിശ്ചയിച്ചു, ഞാൻ ഈ കൊട്ടാരം വിടും, എന്നിട്ട് മഹാവിഷ്ണുവിനെ ഭജിക്കും. അങ്ങനെ കൊട്ടാരം വിട്ടു കാട്ടിലേക്ക് നടക്കുന്ന ധ്രുവനെ നാരദ മുനി കാണുകയും കാരുണ്യത്തോടെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. മുനി പറയുന്നു, ധ്രുവ, നീ വെറുമൊരു കുട്ടിയാണ്, തിരിച്ചു വീട്ടിലേക്ക് മടങ്ങൂ. പക്ഷെ ആ കുഞ്ഞ് അവൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ധ്രുവൻ പറഞ്ഞു, എനിക്ക് അവിടെ നീ ജീവിക്കണമെന്നില്ല, സുരുചി അമ്മ പറഞ്ഞത് കേട്ടതിന് ശേഷം. മാത്രമല്ല എൻ്റെ അച്ഛൻ ഒരു വാക്കും മിണ്ടില്ലല്ലോ, സുരുചി അമ്മയോട് മിണ്ടാതിരിക്കാനും പറഞ്ഞില്ലല്ലോ. എൻ്റെ ഹൃദയം പൊട്ടിത്തകർന്നു കഴിഞ്ഞു. എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്നേഹം വേണം, അതുമാത്രമല്ല എനിക്ക് വലിയവനാകണം, എനിക്ക് സിംഹാസനവും വേണം. ആ കുട്ടിയുടെ നിശ്ചയദാർഢ്യം കണ്ട് അത്ഭുതപ്പെട്ട് നാരദ മഹർഷി തപസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ധ്രുവന്. അതുമാത്രമല്ല മഹാവിഷ്ണുവിൻ്റെ അസുന്ദരമായ സ്വരൂപവും വിവരിച്ചു കൊടുത്തു. ധ്രുവൻ കഠിന തപസ് ചെയ്യുന്നു. അവൻ്റെ ഹൃദയത്തിൽ ഭഗവാന്റെ ശോഭനമായ രൂപം തെളിയുന്നു. ധ്രുവൻ്റെ ഹൃദയം
ഭഗവത് പ്രേമത്താൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ആറുമാസത്തിന് ശേഷം മഹാവിഷ്ണു ആ കുഞ്ഞിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. തപസ്സിൽ മുഴുകിയ ധ്രുവൻ അറിയുന്നില്ല ഭഗവാൻ തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നുണ്ടെന്ന്. ധ്രുവൻ്റെ മനസ്സിൽ നിന്നും മഹാവിഷ്ണു തൻ്റെ രൂപം തിരിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ആ ബാലൻ കണ്ണു തുറക്കുന്നത്. നാരായണനെ കണ്ടു ധ്രുവൻ. അണ പൊട്ടിയൊഴുകുന്ന ആഹ്ലാദത്തിൽ ധ്രുവൻ ഭഗവാനെ സ്തുതിക്കുന്നു. പക്ഷേ അപ്പോൾ ധ്രുവൻ അച്ഛൻ്റെ സ്നേഹം വേണമെന്നല്ല ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പേരും പെരുമയ്ക്കും വേണ്ടിയല്ല ഭജിക്കുന്നത്. സിംഹാസത്തിനും വേണ്ടിയല്ല ഭജിക്കുന്നത്. ആ കുഞ്ഞ് മനമുരുകി പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഭഗവാനെ, എൻ്റെ ഹൃദയത്തിൽ വന്നു വസിക്കൂ. എൻ്റെ ഭക്തി ഒന്നും കൂടി കൂടുവാൻ അനുഗ്രഹിക്കൂ. എനിക്ക് വേറൊന്നും വേണ്ട. ആഗ്രഹിക്കുന്നതെല്ലാം നേടുവാൻ വേണ്ടിയാണ് ആ കുഞ്ഞ് തപസ് ചെയ്യുവാൻ തുടങ്ങിയത്. തുടക്കത്തിൽ ധ്രുവന് ഈശ്വരൻ തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുവാനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു. പക്ഷെ അത് മാറി. ഭഗവാൻ അവൻ്റെ ലക്ഷ്യമായി മാറി. ഭഗവാനോടുള്ള പ്രേമത്തിൻ്റെ ആഴം കൂടി. ആഗ്രഹപൂർത്തിക്കല്ലാതെ ഭഗവാനെ ഭഗവാന് വേണ്ടി തന്നെ പ്രേമിക്കുവാൻ തുടങ്ങി. മാത്രമല്ല, ധ്രുവന് അച്ഛൻ്റെ സ്നേഹം കിട്ടി. പിന്നീട് സിംഹാസനവും ലഭിച്ചു. അതായിരുന്നല്ലോ ആദ്യം ആഗ്രഹിച്ചിരുന്നത്. അമ്മ പറയുന്നു, നമ്മൾ ഭക്തിക്ക് വേണ്ടി മാത്രം ചോദിച്ചാൽ മതി, ഈശ്വരൻ്റെ പ്രേമത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി, മറ്റെല്ലാം തന്നെയേ വന്നു കൊള്ളും. റാണി ഈച്ചയെ പിടിച്ചാൽ മറ്റേ തേനീച്ചകൾ എല്ലാം പിന്നാലെ വരുമല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരനോട് നമ്മുടെ ദുഃഖത്തിനെക്കുറിച്ചോ പ്രശ്നങ്ങളെക്കുറിച്ചോ പറയരുത് എന്നല്ല. ഭഗവാനോട് ഒന്നും കൂടി അടുക്കുവാൻ വേണ്ടിയാകണം നമ്മൾ ദുഃഖങ്ങൾ ഇറക്കി വയ്ക്കുന്നത്. ഈശ്വരനിൽ നിന്നും എങ്ങനെ നമ്മുടെ കാര്യം സാധിച്ചെടുക്കാം? പലപ്പോഴും നമ്മൾ ഈശ്വരനെ കാണുന്നത് ഈ കണ്ണുകളോടെയാണ്. പക്ഷേ ഈശ്വരനെ നമ്മൾ ലക്ഷ്യമായി കാണുകയാണെങ്കിലോ? ഭക്തിയുടെ മാധുര്യം നുക്കറിഞ്ഞ് നമ്മൾ സംതൃപ്തിയിൽ ജീവിക്കും. അതേസമയം നമ്മുടെ എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ഈശ്വരൻ നോക്കിക്കൊള്ളും. ശ്രീരാമൻ മനുഷ്യനായി ജന്മമെടുത്തു. മനുഷ്യ സ്വഭാവം ഉൾക്കൊണ്ട് തന്നെ ശ്രീരാമൻ്റെ ജീവിതം നമുക്ക് പല പാഠങ്ങളും പഠിപ്പിച്ചു തരുന്നു. രാമായണത്തിൽ നിന്നും ലഭിക്കുന്ന ഒരു പാഠത്തിനെക്കുറിച്ച് നമുക്ക് നോക്കാം. സീതയെ രാവണൻ അപഹരിച്ചു കഴിഞ്ഞു. ശ്രീരാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് കാട്ടിനുള്ളിൽ അലയുന്നു. അപ്പോൾ അതാ ഭീമാകാരമായ രണ്ട് കാൽപ്പാടുകൾ അവർ കാണുന്നു. അതിൻ്റെ അടുത്ത് സീതയുടെ കുഞ്ഞു കാൽപ്പാടുകളും. അടുത്തായി ഒരു സ്വർണ്ണ തേർ ചിന്നിച്ചിതറി കിടക്കുന്നു. രക്തം എല്ലാ ദിക്കിലും തിരിച്ചിട്ടുണ്ട്. തേരിൻ്റെ അടുത്ത് രാവൻ്റെ തേരാളി മറിച്ചു കിടക്കുന്നതായി കാണുന്നു ഒരു രാക്ഷസൻ. ഈ രംഗം കാണുന്ന ശ്രീരാമൻ ദിവ്യമായ ഒരു അസ്ത്രമെടുത്തു വെല്ലിൽ കുളച്ചു. കോപത്താൽ ജ്വലിക്കുന്ന കണ്ണുകളോടെ രാമൻ പറയുന്നു, ഈ ലോകത്തിലെ രാക്ഷസന്മാരെല്ലാം തന്നെ എൻ്റെ കോപമറിയും. ഞാൻ ഈ ഭൂമി ചുട്ടെരിക്കും. ഞാൻ ആകാശത്തിനെ ഭസ്മമാക്കി മാറ്റും. ഈ ഗ്രഹങ്ങളെയെല്ലാം അവരുടെ ഗതിയിൽ നിന്നും തെറിപ്പിക്കും. ഞാൻ അഗ്നിയെയും വായുവിനെയും വിഴുങ്ങും. എൻ്റെ അസ്ത്രം കൊണ്ട് ഞാൻ കടലിനെ വറ്റിക്കും. എല്ലാം കൂരിരുട്ടിൽ താഴും. തൻ്റെ സഹോദരൻ്റെ ഈ ഭാവമാറ്റവും ആ കോപത്തിൻ്റെ അപകടവും മനസ്സിലാക്കിയ ലക്ഷ്മണൻ രാമൻ്റെ കാൽകൾ വീഴുന്നു. എന്നിട്ട് പറയുന്നു, ശ്രീരാമ, ഈ കോപം അങ്ങേക്ക് യോജിച്ചതല്ല. ഞാൻ അങ്ങയോട് യാചിക്കുകയാണ്, സമാധാനിക്കൂ സഹോദര. ജീവിക്കുന്നവർ ആരാണ് വേദന അനുഭവിക്കാത്തത്? മറ്റെല്ലാ മനുഷ്യരെയും പോലെ അങ്ങും വേദനയ്ക്കും ദുഃഖത്തിനും കീഴടങ്ങരുത്. സഹോദര ശ്രീരാമ, സമചിത്തത വീണ്ടെടുക്കൂ. സ്വയം ആരാണെന്ന് ഓർക്കൂ. എങ്ങനെയാണ് ഈ ലോകം ചുട്ടുചാമ്പലാക്കുവാൻ അവിടത്തേക്ക് സാധിക്കുക? ഒരു വ്യക്തിയുടെ തിന്മയ്ക്ക് പ്രതികാരമായി അങ്ങ് ആ പാപിയെ തന്നെയാണ് തേടിയെടുക്കേണ്ടത്. അവനെയാണ് അവിടുത്തെ കോപത്താൽ നശിപ്പിക്കേണ്ടത്. രാമൻ ദീർഘനിശ്വാസമിടുന്നു. ഇരുൾ മൂടിയ മുഖം തെളിയുന്നു. അദ്ദേഹം ആ ദിവ്യാസ്ത്രം തിരിച്ചു ആവനാഴിയിൽ വയ്ക്കുന്നു.
കോപത്തെ ജയിച്ച ശ്രീരാമൻ ലക്ഷ്മണനെ ഗാഢമായി പുണർന്നു. കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ പൊഴിയുന്നു. അവർ രണ്ടുപേരും വീണ്ടും സീതയ്ക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ഈ രംഗം നമ്മളെ അമൂല്യമായ ഒരു പാഠം പഠിപ്പിക്കുന്നു. ശ്രീരാമൻ പൂർണ്ണനാണ്. മാനുഷികതയുടെ ഈ പ്രകടനം നമുക്ക് നമ്മുടെ സ്വഭാവം അറിയുവാൻ വേണ്ടിയാണ്. ഏത് സന്ദർഭത്തിലും വൈകാരികമായി പ്രതികരിക്കുവാനുള്ള നമ്മുടെ പ്രവണതയാണ് ശ്രീരാമൻ ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. സാധാരണ നമ്മൾ ഓരോ സന്ദർഭത്തിനോടും ചിന്തിക്കാതെ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ചിന്തിച്ച് വേണ്ട രീതിയിൽ മറുപടി നൽകുകയല്ല ചെയ്യുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ലക്ഷ്മണൻ ശ്രീരാമൻ്റെ നല്ലൊരു സുഹൃത്തായി മാറുന്നു. ലക്ഷ്മണൻ്റെ വാക്കുകളിലൂടെ രാമൻ സ്വന്തം മനസ്സിൻ്റെ കടിഞ്ഞാൻ തൻ്റെ കൈകളിലേക്ക് തിരിച്ചെടുക്കുന്നു. സീതയുടെ നിസ്സഹായത ഓർത്തുള്ള കോപവും വേദനയും ഭീകരമായ രീതിയിൽ പ്രകടിപ്പിച്ച് ഭൂമിയെ നശിപ്പിക്കുവാനാണ് ശ്രീരാമൻ ഉറുമ്പിട്ടത്. ലക്ഷ്മണനറിയാം ശ്രീരാമൻ്റെ ശക്തി. അത് കാരണം തന്നെ ലക്ഷ്മണൻ സ്നേഹത്തോടെ നല്ല വാക്കുകളിലൂടെ ശ്രീരാമൻ്റെ കോപം തണുപ്പിക്കുന്നു. ആ നല്ല വാക്കുകൾ അദ്ദേഹത്തിനെ വീണ്ടും സീതയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുവാൻ തുണയ്ക്കുന്നു. ഇതുപോലെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു സുഹൃത്ത് നമ്മളെ മനസ്സംയമനം നേടുവാൻ സഹായിച്ചിരിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഒരിക്കൽ എനിക്കൊരു ലേഖനം എഴുതി അയക്കണമായിരുന്നു. അതെഴുതുവാൻ എൻ്റെ ഒരു സുഹൃത്ത് സഹായിച്ചു. ലേഖനം വായിച്ചപ്പോൾ എനിക്ക് തൃപ്തിയായി. ഞാനത് അയച്ചു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കതിന് മറുപടി വന്നു. ഇങ്ങനെയായിരുന്നു അത്: ഈ ലേഖനത്തിൻ്റെ രീതി ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളിതിൽ പലതും മാറ്റേണ്ടതുണ്ട്. എൻ്റെ മനസ്സ് ഇടിഞ്ഞു. ആ നിമിഷത്തിൽ എനിക്ക് വല്ലാത്തൊരു വേദന വന്നു. ഞാൻ വിചാരിച്ചു, ഇത്രയൊക്കെയേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട. ഞാനിത് മാറ്റാൻ ഒന്നും പോകുന്നില്ല. ഞാൻ തിരിച്ചു മറുപടി എഴുതാം. എനിക്ക് അത് പറ്റുന്നില്ല, ഞാൻ ചെയ്യുന്നില്ലെന്ന്. എന്തായാലും എൻ്റെ മനസ്സിൻ്റെ ഭാരം ഞാൻ എൻ്റെ സുഹൃത്തുമായി പങ്കുവെക്കാമെന്ന് ചിന്തിച്ച് എനിക്ക് ലഭിച്ച മറുപടി എൻ്റെ സുഹൃത്തിനെ വാട്സാപ്പ് ചെയ്തു. ഒരു സാഡ് ഫേസ്, സങ്കടമുള്ള ഇമോജിയും കൂടി അയച്ചു. ഒരു നിമിഷത്തിനുള്ളിൽ അവൾ മറുപടി പറഞ്ഞു, അതിനെന്താ, ഒട്ടും വിഷമിക്കല്ലേ. ഇത് കുറച്ചും കൂടി നന്നായി നമുക്ക് എഴുതി ഒരു മാസ്റ്റർ പീസ് ആക്കി മാറ്റാമല്ലോ. അവളുടെ പ്രോത്സാഹനം, ആ പോസിറ്റീവായുള്ള മനോഭാവം എൻ്റെ പ്രതികരണത്തിൽ നിന്നും നേരെ വിപരീതമായിരുന്നു. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ എത്ര വൈകാരികമായിട്ടാണ് ചിന്തിച്ചതെന്ന്. എൻ്റെ സുഹൃത്തിൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിൽ ബോധത്തിൻ്റെ വെളിച്ചം കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കി ആ മാസികയ്ക്ക് നല്ല രീതിയിൽ വേണം മറുപടി പറയാൻ. ഞാൻ ഈ ലേഖനം വേണ്ട എന്ന് വയ്ക്കാമെന്നുള്ള ചിന്ത വേണ്ട എന്ന് വെച്ചു. എന്നിട്ട് എൻ്റെ സുഹൃത്തിന് ഇങ്ങനെ ഒരു മറുപടി അയച്ചു, നീ എന്തോരു നല്ല സുഹൃത്താണെന്നറിയോ. നീ കാരണം 5 മിനിറ്റ് നേരമേ എനിക്ക് വിഷമം വന്നുള്ളൂ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള സുഹൃത്തുള്ളത് വളരെ നല്ലത് തന്നെ. എൻ്റെ സുഹൃത്തിൻ്റെ വാക്കുകളാണ് എൻ്റെ മനസ്സ് തണുപ്പിച്ചത്, എനിക്ക് മനസ്സംയമനത്തോടെ പ്രതികരിക്കുവാൻ സാധിച്ചത്. ചൂടോടെ വൈകാരികമായി പ്രതികരിക്കുകയല്ല ഞാൻ ചെയ്തത്. സുഹൃത്തുക്കൾക്ക് പലപ്പോഴും നമ്മളിൽ ബോധത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ എപ്പോഴും ശരിയായ വ്യക്തി ശരിയായ സമയത്ത് നമ്മുടെ അടുത്തുണ്ടാകണം എന്നില്ലല്ലോ. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ്? നമ്മൾ തന്നെ നമ്മുടെ ഒരു നല്ല സുഹൃത്തായി മാറണം. അത് എങ്ങനെയാകാം? ആദ്യത്തെ ചുവടുവയ്പ്, നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും നടുവിൽ ഒരു വിടവ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അമ്മ പറയുന്നു, നമ്മുടെ ബോധം ഉണരാത്ത അത്രയും കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല സന്ദർഭങ്ങൾ കൂടി വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ നമുക്ക് ആകുന്നില്ല. ചിന്തിക്കാതെ പ്രവർത്തിച്ച് പലപ്പോഴും നാശത്തിൽ കലാശിക്കും. ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഇടയിൽ ഒരു വിടവ് വരുമ്പോൾ ബോധത്തിൻ്റെ വെളിച്ചം അതിലൂടെ തെളിയും. ആ വിടവിലൂടെ ബോധം പ്രകാശിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയെ, നമ്മുടെ അന്തര്യാമിയായ ഈശ്വരനെ ഏറ്റവും നല്ല സുഹൃത്താക്കി മാറ്റും. എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സുഹൃത്ത്. അമ്മ പറയാറുണ്ടല്ലോ, നമ്മുടെ മനസ്സാക്ഷി വടക്ക് നോക്കി യന്ത്രം പോലെയാണ്.
എപ്പോഴും ശരിയായ ദിശയിലേക്ക് വഴി കാട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അത് കാണുവാനായി നമുക്ക് ബോധത്തിൻ്റെ വെളിച്ചം വേണം. എങ്ങനെയാണ് നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും നടുവിൽ ഒരു വിടവ് ഉണ്ടാക്കുക? പല രീതികളുണ്ട്. നമുക്ക് എന്താണ് ചേരുന്നത് അത് നമുക്ക് തിരഞ്ഞെടുക്കാമല്ലോ. കുറച്ച് നിമിഷം ജപിക്കാം, അല്ലെങ്കിൽ ശാന്തമായി ശ്വസിക്കാം, അതുമല്ലെങ്കിൽ ഒരു കീർത്തനമോ സ്തുതിയോ പ്രാർത്ഥനയോ ചൊല്ലാം. ആദ്യം ഇതെല്ലാം ബുദ്ധിമുട്ടായേക്കാം. പക്ഷേ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ഇടയിലുള്ള വിടവ് നമ്മുടെ സ്വഭാവമാകും. ഉടനെ തിരിച്ചടിക്കാതെ പോസിറ്റീവായി പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കും. ഈയിടെ ആശ്രമത്തിൽ അമ്മ ഒരു സംവാദം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് മനോഭാവത്തിലായിരിക്കണം നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നത്? പലരും മൈക്കെടുത്ത് അവരവരുടെ ചിന്തകൾ പറയുകയുണ്ടായി. ഒരു ജർമ്മൻ ഭക്തയുടെ വാക്കുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. അവൾ പറഞ്ഞു, സുനാമിയുടെ സമയത്ത് ഞാൻ ശ്രീലങ്കയിലായിരുന്നു. വെള്ളം തള്ളിക്കയറിയപ്പോൾ എനിക്ക് എന്നെ സ്വയം രക്ഷിക്കാൻ ആകുമായിരുന്നില്ല. വെള്ളത്തിൽ നിന്നും എഴുന്നേൽക്കുവാൻ പോലും എനിക്കായില്ല. മറ്റുള്ളവരാണ് എന്നെ രക്ഷിച്ചത്. മറ്റുള്ളവരുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ജീവനോടെ നിൽക്കുന്നത്. ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. തിരിച്ച് ജർമ്മനിയിൽ എത്തിയിട്ടും ആ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ഭീകരമായ ആ സുനാമിയിൽ ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിനാളുകളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. എനിക്കൊരു വല്ലാത്ത കുറ്റബോധവും ഉണ്ടായിരുന്നു. കാരണം ഞാൻ രക്ഷപ്പെട്ടു, പക്ഷേ മറ്റുള്ളവർ രക്ഷപ്പെട്ടില്ലല്ലോ. എൻ്റെ ജീവിതവും ജോലിയും അർത്ഥശൂന്യമായി എനിക്ക് തോന്നി. ഞാൻ രക്ഷപ്പെട്ടുവെങ്കിൽ ഇനിയെങ്കിലും ശേഷജീവിതമെങ്കിലും ഈ ലോകത്തിന് ഉപകാരപ്രദമായി ജീവിക്കണ്ടേ? എൻ്റെ ജോലിയാകട്ടെ ഒരു റേഡിയോ സ്റ്റേഷനിലെ ബ്രോഡ്കാസ്റ്ററായിട്ടാണ്. പെട്ടെന്ന് അതെല്ലാം അർത്ഥശൂന്യമായി എനിക്ക് തോന്നി. എൻ്റെ ജീവിതം അർത്ഥവത്താകണമെങ്കിൽ മറ്റുള്ളവർക്ക് സേവനത്തിനായി ഞാനത് ഉപയോഗിക്കണം. പക്ഷേ ഞാൻ നിസ്സഹായമായിരുന്നു. കാരണം എന്ത് നന്മ ചെയ്യണം, എങ്ങനെ ഞാൻ ലോകത്തിന് ഉപകാരപ്രദമാകണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു നല്ല സുഹൃത്തിനെ കണ്ടു. അവളോട് ഞാൻ എൻ്റെ ദുഃഖം പങ്കുവച്ചു. എൻ്റെ ജോലി കൊണ്ട് ഒരു ഉപകാരവുമില്ലല്ലോ എന്നുള്ള എൻ്റെ വിഷമത്തെക്കുറിച്ച്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നീ എന്താണ് പറയുന്നത്? നിൻ്റെ ജോലി കൊണ്ട് ഒരു ഉപകാരവുമില്ലെന്നോ മറ്റുള്ളവർക്ക് സേവനം നീ ചെയ്യുകയല്ലെന്നോ? നിൻ്റെ ഈ ജോലി സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ നിൻ്റെ കഴിവിൻ്റെ പരമാവധി നീ ചെയ്യുകയാണെങ്കിൽ അത് സേവനമായി മാറും. നിനക്കറിയുമോ നിൻ്റെ ശബ്ദത്തിന് നിൻ്റെ വാക്കുകൾക്ക് എത്രയോ പേരുടെ ജീവിതത്തിന് ഉന്മേഷം നൽകാൻ കഴിയുമെന്ന്? ആ ജർമ്മൻ സ്ത്രീ അമ്മയോടായി തുടർന്നു, ഈ സുഹൃത്തിൻ്റെ വാക്കുകൾ എൻ്റെ ജീവിത വീക്ഷണമാകെ മാറ്റി. എൻ്റെ കണ്ണുകൾ തുറന്നു. ഞാൻ എൻ്റെ ജോലി എനിക്ക് ആകുന്നത്ര സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും ചെയ്യുവാൻ ശ്രമിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരു തൃപ്തി വന്നു. ഈ കഥ കേട്ടപ്പോൾ അമ്മ നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് എന്താണെന്ന് എനിക്ക് ഓർമ്മ വന്നു. അമ്മ പറയും, നമ്മുടെ മനസ്സും ഹൃദയവും നമ്മുടെ പ്രവൃത്തിയിൽ ലീനമാകുമ്പോൾ അത് മറ്റുള്ളവർക്കും ഒരു വലിയ പ്രചോദനമായി മാറും. പ്രേമത്തിൽ നിറഞ്ഞ ഓരോ പ്രവൃത്തിയും വെളിച്ചം നൽകും. മനുഷ്യരുടെ ഹൃദയത്തിനെ വളരെയധികം ആകർഷിക്കും. അമ്മ നമ്മളോട് നിരന്തരം പറയാറുണ്ട്, ഏത് പ്രവൃത്തിയും പ്രേമത്തോടെ ചെയ്യൂ. എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നല്ല, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ചെയ്യുന്ന ജോലി വലുതോ ചെറുതോ ആകാം, അതൊന്നുമല്ല നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ കൊടുക്കുന്ന പ്രേമം, ശ്രദ്ധ, ആത്മാർത്ഥത, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അഗസ്ത്യ മുനി ശ്രീരാമനോട് പറയുകയുണ്ടായി, അവരുടെ വനവാസകാലത്തിൻ്റെ ബാക്കി വർഷങ്ങൾ പഞ്ചവടിയിൽ പോയി താമസിക്കുവാൻ. ശ്രീരാമനും സീതയും ലക്ഷ്മണനും പഞ്ചവടിയിൽ എത്തുന്നു. ഗോദാവരി നദിയുടെ അടുത്തുള്ള വളരെ സുന്ദരമായൊരു പ്രദേശമാണ് പഞ്ചവടി. ലക്ഷ്മണൻ്റെ കൈ കോർത്ത് ശ്രീരാമൻ പഞ്ചവടി മുഴുവൻ ചുറ്റി നടന്നു കാണുന്നു. 5 വലിയ വടവൃക്ഷങ്ങളുണ്ട് അവിടെ.
രാമൻ അവരുടെ കുടിലിനായി ഉത്തമമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. ഒരു ചെറിയ കുന്നിൻ മുകളിന്മേൽ. മഴക്കാലത്ത് അവിടെ വെള്ളം കെട്ടി നിന്ന് ചെളി കൊണ്ടാവില്ല. നല്ല വൃത്തിയുള്ള സ്ഥലം. അവിടെ നിന്ന് നോക്കിയാൽ ചുറ്റും മലകൾ കാണാം. പല വർണ്ണങ്ങളിലുള്ള കിളികൾ പറന്നു നടക്കുന്നു. വൃക്ഷങ്ങളിൽ നിറയെ ഫലങ്ങൾ, പൂക്കൾ വിടർന്നു നിൽക്കുന്ന ചെടികൾ. ഒരു ഭാഗത്തായി ഒരു ചെറിയ അരുവിയുടെ കലകലനാദം. താമസിക്കാൻ ഇതിനും ഉത്തമമായൊരു സ്ഥലമില്ല. ലക്ഷ്മണൻ ജോലി തുടങ്ങി. കമ്പും പുല്ലും ഇലയും ശേഖരിക്കുന്നു. തൻ്റെ പ്രവൃത്തിയിൽ മുഴുകുന്നു. നിലം നികത്തി, മണ്ണ് കൊണ്ട് അടിത്തറ ഉയർത്തി. അതിനുശേഷം നാല് ഭാഗത്തും മുള കൊണ്ടുള്ള തൂണുകൾ പണിതുയർത്തി. ഈ തൂണുകൾക്ക് ഏത് കാലാവസ്ഥയെയും ചെറുത്തു നിൽക്കുവാനാകും. വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളും ഇലകളും ചാക്ക് വള്ളികളും ഉപയോഗിച്ച് ലക്ഷ്മണൻ ആ കുടിലിൻ്റെ ചുമരുകളും മേൽക്കൂരയും മേഞ്ഞു. വിടവുകൾ കുശപ്പുല്ലുകൊണ്ട് നികത്തി. അത്രയും പ്രേമത്തോടെയും ആത്മാർത്ഥതയോടെയുമാണ് ലക്ഷ്മണൻ ആ കുടിൽ പണിയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ കുടിൽ പൂർത്തിയാകുന്നു. ഗോദാവരി നദിയിൽ മുങ്ങിക്കുളിച്ച് വിടരുന്ന താമരകൾ ശേഖരിച്ച് ലക്ഷ്മണൻ മടങ്ങി വരുന്നു. മന്ത്രങ്ങൾ ചൊല്ലി കുടിലിന് ചുറ്റും പരിശുദ്ധമാക്കുന്നു. ലക്ഷ്മണൻ്റെ കൂടെ അവിടെ എത്തുന്ന രാമൻ അതിമനോഹരവും അതിബലവത്തുമായ ആ കുടിൽ കണ്ട് ആനന്ദിക്കുന്നു. ലക്ഷ്മണൻ്റെ പ്രവൃത്തിയിൽ മനസ്സലിഞ്ഞ രാമൻ്റെ കണ്ണ് നിറഞ്ഞു. സഹോദരനെ ഗാഢമായി ആലിംഗനം ചെയ്ത് ശ്രീരാമൻ പറയുന്നു, നീ എന്തൊരു വലിയ കാര്യമാണ് ചെയ്തത്. എൻ്റെ സഹോദര, നീ എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു. എനിക്ക് തിരിച്ച് നിനക്ക് നൽകുവാനുള്ളത് ഈ ഒരു ആലിംഗനം മാത്രമാണ്. ലക്ഷ്മണൻ്റെ പ്രവൃത്തിയുടെ പിന്നിലുള്ള സൗന്ദര്യവും പൂർണ്ണതയും എന്തായിരുന്നു? ആ പ്രവൃത്തിയിൽ ലക്ഷ്മണൻ ഒഴുക്കിയിരുന്ന പ്രേമവും ആത്മാർത്ഥതയും. ഓരോ നിമിഷവും ലക്ഷ്മണൻ തൻ്റെ കർമ്മത്തിൽ പൂർണ്ണമായി വ്യാപൃതനായിരുന്നു. ഏറ്റവും നല്ലതായി ആ പ്രവൃത്തി ചെയ്യണമെന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ആ കുടിലിനായി ഉപയോഗിച്ചിരുന്ന ഓരോ മരത്തടിയിലും ഓരോ ശിഖരത്തിലും ഓരോ പുൽക്കൊടിയിലും ശ്രീരാമനോടുള്ള ലക്ഷ്മണൻ്റെ പ്രേമം നിറഞ്ഞു നിന്നിരുന്നു. അമ്മ പറയുന്നു, നിങ്ങളുടെ എല്ലാ കടമകളും കർമ്മങ്ങളും മുഴുവൻ ഹൃദയത്തോടെ ചെയ്യുക, പൂർണ്ണ മനസ്സോടെ ചെയ്യുക. നിസ്വാർത്ഥമായി പ്രേമത്തോടെ ചെയ്യുവാൻ ശ്രമിക്കുക. എന്ത് ചെയ്യുന്നുവോ അതിലേക്ക് മുഴുവനായും നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ വരുമ്പോൾ എല്ലാത്തിലും നിങ്ങൾ പ്രേമവും സൗന്ദര്യവും അനുഭവിക്കും. ആ സ്നേഹവും ആ പ്രേമവും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. പ്രവൃത്തികളിലൂടെ നിങ്ങളത് പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ആനന്ദത്തിൻ്റെ ഉറവിടത്തിനെ തന്നെയാണ് തൊട്ടുനിർത്തുന്നത്. നമ്മുടെ ഓരോ കർമ്മവും പരിപൂർണ മനസ്സോടെ പ്രേമത്തോടെ ചെയ്യുമാറാകട്ടെ. അതിനായി നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ഓം അമൃതേശ്വരിയേ നമഃ.